കൃഷ്ണ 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 ഹരേ ഹരേ രാം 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 ഹരേ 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 രാം കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാം രാം ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാം രാം ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം ഉപഗതാമഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സുഭഗണരഘുനാഥാനന്ദം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതാംശ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനി നമാചാര്യപാദായ നിതായ കൃപപ്രദായനേ ഗൗരകഥാദാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യഃ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശിശുരാധ ഗോവിന്ദ തിരുസഭയുടെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഗമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം ഗുരവോരസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേകബന്ധോ മത്സംഗിൻ മദ്ഗുരോ മന്മഹാദന മന്നിഷ്ടാരകമദ്ഭാഗ്യ അദാനന്ദാനമോസ്തുതേ. ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 11. ശ്രീകൃഷ്ണ ഭഗവാന്റെ ദ്വാരകാ പ്രവേശം. ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപുരദ്വാരമാർഗേഷു ഘൃതകൗതുകതോരണ ചിത്രധ്വജപതാഗ്രൈഃ അന്തഃപ്രതിഹതാസ്തപാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപുരദ്വാരകൗതുകതോരണ ഹരേ കൃഷ്ണ. ഗോപുര നഗര കവാടം ദ്വാരവാതിലുകൾ മാർഗേഷു വിവിധ നഗരവീഥികളിൽ ഹൃദ ഏറ്റെടുക്കപ്പെട്ടു. കൗതുക ഉത്സവഹേതുവാകയാൽ തോരണം അലങ്കരിക്കപ്പെട്ട കമാനം ചിത്രം രചിച്ചു. ധ്വജ കൊടികൾ പതാക അഗ്രൈഹി പ്രധാന ചിഹ്നങ്ങളാൽ
അന്തഹ അതിനുള്ളിൽ, പ്രതിഹത നിരോധിച്ചു, ആതപ സൂര്യപ്രകാശം, വിവർത്തനം ഭാഗാർത്ഥം എസി ഭക്തി വേദാന്ത സമിശ്ലെ പ്രഭുപാത് കി ജയ്. ഭഗവാനെ സ്വാഗതം ചെയ്യാനായി നഗര കവാടങ്ങളും വീട്ടുവാതിലുകളും നഗരവീതിയിലുടനീളമുള്ള തോരണങ്ങളോടെയുള്ള മാനങ്ങളും ഉത്സവ ചിഹ്നങ്ങളായ കുലവാഴകളാലും മാവിലകളാലും മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. കൊടിക്കൂറകളും ഹാരങ്ങളും സ്വാഗതവാക്യങ്ങൾ ആലേഖനം ചെയ്ത ഫലകങ്ങളും എല്ലാം ഒന്നിച്ച് വെയിലിനെ മറച്ചു. അപ്പോ നമ്മൾ ഈ ഒരു അധ്യായത്തിൽ കാണുന്നത് എന്താണ്? ഭഗവാൻ ദ്വാരകയിലേക്ക് പ്രവേശിച്ചു അല്ലെ. ഭഗവാൻ വരുമ്പോ തന്നെ എന്താണ് പ്രത്യേകത? ഭഗവാൻ ശംഖ് ഊതിക്കൊണ്ടാണ് അല്ലെ, പാഞ്ചജന്യം ഊതിക്കൊണ്ടാണ് വരിക. അപ്പൊ പാഞ്ചജന്യം ഊതുമ്പോ എന്താ സംഭവിക്കുക? ഭയം, സ്വയം രൂപം എടുത്തിരിക്കുന്ന ഭയം പോലും, ആ ഒരു ഭയം ഒരു രൂപം പ്രാപിച്ചു വന്ന ആ ഭയം പോലും ഭയപ്പെടും. അതാണ് ഭഗവാന്റെ ശംഖിന്റെ പ്രത്യേകത. അപ്പോ ആസുരികമായിട്ടുള്ള എല്ലാവർക്കും ഭയം ഉണ്ടാക്കുന്ന ഒന്നാണ് എന്ത്? ഭഗവാന്റെ ശംഖുനാദം. അപ്പൊ അങ്ങനെയുള്ള ഭഗവാൻ എന്താണ്? ഭക്ത സംരക്ഷകനാണ് അല്ലെ. അപ്പൊ ആ ഒരു ഭഗവാൻ വരുന്നു എന്ന് അറിഞ്ഞപ്പോ ദ്വാരകാവാസികളൊക്കെ ഓടി വന്ന് ഭഗവാനെ സ്തുതിക്കുകയാണ് അല്ലെ. അവരവരുടെ കയ്യിലുള്ളതെല്ലാം എടുത്തുകൊണ്ട് വന്ന് ഭഗവാനെ നിവേദിച്ച് ഭഗവാനെ സ്തുതിക്കുകയാണ്. അതുപോലെ നമ്മൾ ഇവിടെ കാണുന്നു, ഭഗവാൻ വരുന്നു എന്ന് അറിഞ്ഞപ്പോ ആ നഗരവീഥികളും ദ്വാരക കവാടവും ഓരോ വീടാന്തരം അവര് കൊണ്ടുവന്ന് അലങ്കരിക്കുവാണ് അല്ലെ. എങ്ങനെയാണ്? കൊലവാഴകളും കഴുങ്ങിന്റെ എന്താണ് കൊലയോട് കൂടി കഴുങ്ങ കൊണ്ടുവന്ന് വെക്കുന്നു. അതുപോലെ മാവിന്റെ ഇലയൊക്കെ കൊണ്ടുവന്ന് തോരണം തൂക്കുന്നു. അങ്ങനെ പല പല രീതിയിൽ റോഡ്, അതായത് നഗരവീഥികളും എന്താ പറയാ റോഡുകളും വീഥികളും ഒക്കെ അലങ്കരിക്കുന്നു. ഓരോ വീടിന്റെ വാതിലുകളും അലങ്കരിക്കുന്നു. എല്ലായിടത്തും ഭഗവാൻ വരുന്നു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ അലങ്കാരമാണ് അല്ലെ. നമ്മൾ കണ്ടു നേരത്തെ എന്താണ്? നിറകുടം, അതുപോലെ മുളച്ച ധാന്യങ്ങള്, പുഷ്പങ്ങള്, ധൂപം, ദീപം, ഭഗവാന് നിവേദിക്കാൻ പലതരത്തിലുള്ള പലഹാരങ്ങള് ഒക്കെ എടുത്തുകൊണ്ടാണ് എല്ലാവരും വരുന്നത് അല്ലെ. അങ്ങനെ ഭഗവാനെ സ്തുതിക്കുകയും ചെയ്യുന്നുണ്ട്. ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ അല്ലെ, എല്ലാറ്റിന്റെയും ആദ്യം അവസാനവും ഭഗവാനാണെന്ന് പറഞ്ഞ് അവർ ഓരോരുത്തരും ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് ഭഗവാന്റെ അടുത്തേക്ക് വരുന്നതും. ഈ ഒരു ശ്ലോകത്തില് ഭഗവാനെ സ്വാഗതം ചെയ്യാനായി നഗര കവാടങ്ങളും വീട്ടുവാതിലുകളും നഗരവീതിയിൽ ഉടനീളമുള്ള തോരണങ്ങളോടെയുള്ള മാനങ്ങളും ഉത്സവചിഹ്നങ്ങളായ കുലവാഴകളാലും മാവിലകളാലും മനോഹരമായി അലങ്കരിക്കപ്പെടുന്നു. അപ്പൊ നല്ല തിക്കായിട്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. ഇവിടെ എന്താ പറയുന്നത്? കൊടിക്കൂറകളും ഹാരങ്ങളും സ്വാഗതവാക്യങ്ങൾ ആലേഖനം ചെയ്ത ഫലകങ്ങളും എല്ലാം ഒന്നിച്ച് വെയിലിനെ മറച്ചു. അപ്പോ സൂര്യനെ അകത്ത് പ്രവേശിക്കാൻ പറ്റാത്ത വിധത്തില് അവരെല്ലാം മൊത്തത്തിൽ അങ്ങ് അലങ്കരിച്ചിട്ടുണ്ട് ദ്വാരകാവാസികള് ഭഗവാനെ ആനയിക്കാനായിട്ട്. ഭാരതമേസി ഭക്തി വേദാന്ത സമിശ്ലെ പ്രഭുപാത് കി ജയ്. വിശേഷ ഉത്സവങ്ങൾക്ക് അലങ്കരിക്കാൻ ഉപയോഗിക്കുന്ന കുലവാഴകൾ, മാവിലകൾ, ഫലപുഷ്പാദികൾ എന്നീ അലങ്കാര വസ്തുക്കളും പ്രകൃതിയുടെ വരദാനത്തിൽ നിന്നും ശേഖരിച്ചവയായിരുന്നു. മാവുകളും തെങ്ങുകളും വാഴകളും എല്ലാം ഇപ്പോഴും ശുഭസൂചകങ്ങളായി അംഗീകരിക്കപ്പെടുന്നു. മുകളിൽ പ്രസ്താവിച്ച കൊടിക്കൂറകളിൽ എല്ലാം തന്നെ ഭഗവാന്റെ ഇരു മഹനീയ സേവകരായ ഗരുഡന്റെയോ ഹനുമാന്റെയോ വർണ്ണചിത്രങ്ങൾ ആലേഖനം ചെയ്യപ്പെട്ടിരുന്നു. അത്തരം വർണ്ണചിത്രങ്ങളും അലങ്കാരങ്ങളും എല്ലാം ഭക്തർക്ക് എപ്പോഴും ആരാധ്യമാകുന്നു. ഇപ്രകാരം ഭഗവത് സംതൃപ്തിക്കായി ഭഗവത് സേവകന് അധികം ആദരവ് നൽകപ്പെടുന്നു. അപ്പോ നമ്മൾ ഇന്ന് കാണുന്ന ഈ അലങ്കാരങ്ങൾ നമ്മൾ ഉത്സവ സമയത്തൊക്കെ നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും അല്ലെ. കൊലവാഴയായിട്ട് വാഴ കൊലയോടുകൂടി മുറിച്ച് അവിടെ കൊണ്ടുവന്നിട്ടുണ്ടാവും. അതുപോലെ കഴുങ്ങുണ്ടാവും അല്ലെ. നല്ല നിറച്ച് അടക്കിയൊക്കെ മഞ്ഞ നിറത്തിൽ അടക്കിയൊക്കെയുള്ള കുറെ കഴുങ്ങുണ്ടാവും ഇങ്ങനെ നഗര കവാടത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ അലങ്കരിച്ച് വെച്ചിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ അലങ്കാരങ്ങളൊന്നും ഇന്ന് മാത്രമല്ല, പണ്ട് ദ്വാരകാവാസികള് ഭഗവാനെ സ്വീകരിക്കാൻ പോലും ചെയ്തത്. അതൊക്കെ ശുഭസൂചകങ്ങളായിട്ട് അംഗീകരിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് നമ്മളിവിടെ മാവില കൊണ്ടുള്ള അലങ്കാരം, അത് ഇവൻ ഭാഗവതത്തിലും പറയുന്നുണ്ട്. പ്രവാള ബർഹസ്തപകോത്പലാബ്ജ പറഞ്ഞൊരു ശ്ലോകം ഉണ്ട് ഭാഗവതത്തില്. അപ്പൊ അത് ശ്രീമദ് ഭാഗവതം 10ാമത്തെ സ്കന്ധത്തിലാണ് 21ാമത്തെ അധ്യായത്തിൽ വേണുഗീതം എന്ന് പറയുന്ന ഒരു അധ്യായത്തിലാണ് ആ ശ്ലോകം ഇരിക്കുന്നത്. അപ്പൊ അതിൽ പറഞ്ഞ ഈ ചൂതപ്രവാള പറയുന്നതും മാവിലകളാണ്. അപ്പൊ ഈ മാവിലകള് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഈ അലങ്കാര വസ്തുക്കളിൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ മാവിലകൾ. അതൊക്കെ ശുഭസൂചകമായിട്ട് പറയുന്നു ഇവിടെ. വാഴക്കുലകളും തെങ്ങുകളും അതുപോലെ കഴുങ്ങുകളും മാവും അതുപോലെ മാവിലകളും ഒക്കെ ശുഭസൂചകങ്ങളായിട്ട് അംഗീകരിക്കപ്പെടുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ ഭഗവാന്റെ ഉത്സവവേദികളിലൊക്കെ നമ്മൾ കൊടി കാണും അല്ലെ. നമ്മള് കൊടി ഉയർത്താറുണ്ട്. എല്ലാ ഉത്സവത്തിനും കൊടി ഉയർത്തുന്ന കാണാം. അതിൽ എന്തുണ്ടാവും?
ഒന്നിക്കൽ ഹനുമാന്റെ അല്ലെങ്കിൽ ഗരുഡന്റെ ഒക്കെ പിക്ചർ ഇംപ്രിന്റ് ചെയ്തിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. ഇങ്ങനെ ഭഗവാന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭഗവത് സേവകന് അധികം ആദരവ് നൽകപ്പെടുന്നു. നമോ ഭഗവതേ വാസുദേവായ സമ്മാർജിത മഹാമാർഗരഥ്യാപണക ചത്വരാം സിക്താം ഗന്ധജലൈരുക്താം ഫലപുഷ്പാക്ഷതങ്കുരൈഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സമ്മാർജിത മഹാമാർഗരഥ്യാപണക ചത്വരാം സമ്മാർജിത മഹാമാർഗ സിക്താം ഗന്ധജലൈരുക്താം ഫലപുഷ്പാക്ഷതങ്കുരൈഃ. ഹരേ കൃഷ്ണ. സമ്മാർഗ പൂർണ്ണമായും ശുദ്ധമാക്കി. മഹാമാർഗ പ്രധാന വീഥികൾ. രഥ്യ തെരുവീഥികളും തുരങ്കങ്ങളും. ആപണക കമ്പോളങ്ങൾ. ചത്വര പൊതുയോഗ സ്ഥലങ്ങൾ. സിക്താം നനച്ചു. ഗന്ധജലൈഹി സുഗന്ധജലം കൊണ്ട്. ഉക്താം വിതറിയിരുന്നു. ഫലങ്ങൾ പുഷ്പങ്ങൾ. അക്ഷത ഉടയാത്ത. അങ്കുരൈഹി വിത്തുകൾ. വർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക്. പ്രധാന വീഥികളും തുരങ്കങ്ങളും ഇടവഴികളും കമ്പോളങ്ങളും പൊതുസമ്മേളന സ്ഥലങ്ങളും എല്ലാം പൂർണ്ണമായും വൃത്തിയാക്കി സുഗന്ധത്താൽ നനച്ചിരുന്നു. മാത്രവുമല്ല ഭഗവാനെ സ്വാഗതം ചെയ്യുവാനായി ഫലങ്ങളും പുഷ്പങ്ങളും ഉടയാത്ത വിത്തുകളും ഒക്കെ എല്ലായിടത്തും വിതറിയിരുന്നു. അപ്പോ ഈ ഒരു ശ്ലോകം വായിക്കുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മള് വിചാരിക്കും നമ്മുടെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഇപ്പൊ മാത്രമുള്ള ഒരു കാര്യമാണെന്ന്, അല്ലെ? പക്ഷെ ഈ ശ്ലോകം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം 5000 വർഷങ്ങൾക്ക് മുൻപ് ഭഗവാന്റെ ദ്വാരകയിലും നമ്മൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്, അല്ലെ? പ്രധാന വീഥികളുണ്ട്, തുരങ്കങ്ങളും ഇടവഴികളും ഉണ്ട്, കമ്പോളങ്ങളുണ്ട്, പൊതുസ്ഥലങ്ങളുണ്ട്, അല്ലെ? ഇതൊക്കെ വളരെ വൃത്തിയായിട്ട് സൂക്ഷിച്ച് നല്ല സുഗന്ധദ്രവ്യത്താൽ നനച്ചിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ വളരെ എന്താ പറയാ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റി തന്നെയായിരുന്നു അതെന്ന് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാം, അല്ലെ? അപ്പൊ നമ്മള് ഇന്നീ പറയുന്ന ഈ പ്രോഗ്രസ് എന്ന് പറയുന്നത്, ഈ വ്യവസായശാലകൾ വന്നിട്ടുണ്ടായിട്ടുള്ളതാണ് ഈ പ്രോഗ്രസ് എന്ന് പറയുന്നത് ശരിക്കും തെറ്റായ ഒരു കാര്യമാണ്. പണ്ട് തന്നെ ഇത്രയും 5000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്രയും ഡെവലപ്മെന്റ് അവിടെ ഉണ്ടായിരുന്നു, ഒരു വ്യവസായശാലകളും ഇല്ലാതെ തന്നെ. ഭഗവാൻ അധികം എന്തിനാണ് ഗോബ്രാഹ്മണ ഹിതാച, അല്ലെ? ഗോക്കൾക്കും ബ്രാഹ്മണർക്കുമാണ് ഭഗവാൻ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഒരു സമ്പത്തിൽ നിന്ന് തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എന്താ പറയാ പ്രോഗ്രസ് അല്ലെങ്കിൽ ഡെവലപ്മെന്റിന് സാധിക്കുന്നുണ്ടായിരുന്നു. ബിസിനസിന്റെയോ അല്ലെങ്കിൽ ബിസിനസ് സാമ്രാജ്യത്തിന്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇന്നിപ്പോ ഈ ബിസിനസ് സാമ്രാജ്യമൊക്കെ ഡെവലപ്പ് ചെയ്തിട്ട് ആരാണ് വലിയവരാകുന്നത്? ചുരുക്കം ചില ആളുകൾ മാത്രം പണക്കാരായിട്ട് വരികയാണ് ചെയ്യുന്നത്, അല്ലെ? അല്ലാണ്ട് വേറെ ഡെവലപ്മെന്റ് ഒന്നും ആ ബിസിനസ് കൊണ്ട് നമുക്ക് നമ്മുടെ സമൂഹത്തിന് കിട്ടുന്നില്ല. ഭഗവാനെ സ്വാഗതം ചെയ്യുവാനായി ഫലങ്ങളും പുഷ്പങ്ങളും ഉടയാത്ത വിത്തുകളും ഒക്കെ എല്ലായിടത്തും വിതറിയിരുന്നു. അപ്പൊ ഭഗവാനെ സ്വാഗതം ചെയ്യാൻ പുഷ്പവും അതുപോലെ ഉടയാത്ത വിത്തുകൾ, അല്ലെ? നമ്മൾ ധാന്യങ്ങള് കുതിർത്തിട്ട് ഉടയാത്ത വിത്തുകളായിട്ട് എല്ലായിടത്തും വിതറിയിട്ടുണ്ടായിരുന്നു. അതും ഒരു ശുഭസൂചകമായിട്ടാണ് കണക്കാക്കുന്നത്, അതായത് ഉടയാത്ത ധാന്യ വിത്തുകള്. ഭാവാർത്ഥമേസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദിക്ക്. പനിനീർപ്പൂ, താഴമ്പൂ എന്നിവ പോലുള്ള പൂക്കളിൽ നിന്നും സ്വേദനം ചെയ്തെടുക്കുന്ന സുഗന്ധജലങ്ങൾ ദ്വാരകാധാമത്തിലെ വീഥികളും തെരുവുകളും വഴികളും ഒക്കെ നനയ്ക്കുവാനായി കൽപ്പിച്ചു വരുത്തിയിരുന്നു. അപ്പോ അന്നത്തെ കാലത്തും ഈ പറയുന്ന സ്പ്രേ, അല്ലെ? നമ്മളിപ്പോ ഇപ്പോഴത്തെ കാലത്ത് കെമിക്കൽ യൂസ് ചെയ്തിട്ടാണ് സ്പ്രേ ഉണ്ടാക്കുന്നത്. പക്ഷെ അന്ന് എങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്? ഒറിജിനൽ ഫ്ലവർ, അല്ലെ? പനിനീർപ്പൂ, താഴമ്പൂ ഇതുപോലെയുള്ള പൂക്കളിൽ നിന്ന് സ്വേദനം ചെയ്തെടുത്ത സുഗന്ധജലങ്ങൾ ദ്വാരകാധാമം മുഴുവനും വീഥികളിലും തെരുവുകളിലും വഴികളിലും ഒക്കെ നനയ്ക്കുവാൻ വരുത്തി എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമുക്ക് ഇത്രയൊന്നും സാധിക്കില്ല, അല്ലെ? നമ്മുടെ ഡെവലപ്മെന്റ് ഏറെ പോയാലും ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുമായിരിക്കും മാക്സിമം. ഇങ്ങനെ സുഗന്ധദ്രവ്യങ്ങളൊന്നും നനച്ച് നമുക്ക് അലങ്കരിക്കാൻ സാധിക്കില്ല. ഇത്തരം സ്ഥലങ്ങളോടൊപ്പം കമ്പോളങ്ങളും പൊതുസമ്മേളന സ്ഥലങ്ങളും പൂർണ്ണമായും വൃത്തിയാക്കിയിരുന്നു. മുകളിൽ നൽകിയിരിക്കുന്ന വിവരണത്തിൽ നിന്നും ദ്വാരകാധാമം പല പുഷ്പാദികളാൽ മനോഹരമായി അലങ്കരിക്കപ്പെട്ടിരുന്ന നിരവധി പ്രധാന വീഥികൾ, തെരുവുകൾ, പൂങ്കാവുകളുള്ള പൊതുയോഗ സ്ഥലങ്ങൾ, ഉദ്യാനങ്ങൾ, തടാകങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുന്ന അതിവിപുലമായ മഹാനഗരമായിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോ ദ്വാരകാധാമന്റെ ഒരു പിക്ചറാണ് നമുക്ക് ഇവിടെ തരുന്നത്, അല്ലെ? എത്ര വലിയൊരു സിറ്റി ആയിരുന്നു അത്, എത്ര ബ്യൂട്ടിഫുൾ ആയിരുന്നു, അതിൽ എന്തൊക്കെ ഉണ്ടായിരുന്നു ഒക്കെ നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാം. കൂടാതെ ഭഗവാനെ സ്വാഗതം ചെയ്യാനായി ഉടയാത്ത ധാന്യ വിത്തുകളോടൊപ്പം
ഇത്തരം ഫലപുഷ്പങ്ങളും പൊതുസ്ഥലങ്ങളിലുടനീളം വിതറിയിരുന്നു. ഉടയാത്ത ധാന്യവിത്തുകളെയും മുളയിടുന്ന നിലയിലുള്ള ഫലങ്ങളെയും ശുഭസൂചകമായി ഗണിച്ചിരുന്നു. ഇന്നും ഹിന്ദുക്കൾ ഉത്സവാഘോഷ ദിനങ്ങളിൽ അവയെ അപ്രകാരം ഉപയോഗിക്കാറുണ്ട്. നമ്മളൊക്കെ വിഷുവിന് കണി കാണാൻ ഇങ്ങനെയുള്ള ധാന്യങ്ങളൊക്കെ വെക്കാറുണ്ട് അല്ലെ? അത് ശുഭസൂചകമായത് കൊണ്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാരി ദ്വാരി ഗൃഹാണാം ച ദധ്യക്ഷത ഫലേക്ഷുഭിഃ അലങ്കൃതാം പൂർണ്ണകുംഭൈഃ ബലിഭിർധൂപദീപകൈഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാരി ദ്വാരി ഗൃഹാണാം ച ദധ്യക്ഷത ഫലേക്ഷുഭിഃ അലങ്കൃതാം പൂർണ്ണകുംഭൈഃ ബലിഭിർധൂപദീപകൈഃ. ഹരേ കൃഷ്ണ. ദ്വാരി ദ്വാരി ഓരോ ഭവനത്തിന്റെയും വാതിലിൽ ഗൃഹാണ എല്ലാ വസതികളുടെയും ച ദധി തൈര് അക്ഷത ഉടയാത്ത ഫല ഫലം ഇക്ഷുഭിഹി കരിമ്പ് അലങ്കൃതാം അലങ്കരിച്ചു പൂർണ്ണകുംഭൈഹി പൂർണ്ണകുംഭങ്ങൾ ജലം നിറഞ്ഞ കുടങ്ങൾ ബലിഭിഹി പൂജാ സാമഗ്രികളോടൊപ്പം ധൂപ ധൂപം ദീപകൈഹി ദീപങ്ങളും ദീപികങ്ങളും സഹിതം. വർത്തനം ഭാവാർത്ഥം മേസി ഭക്തി വേദാന്ത സമിശ്ര പ്രഭുപാദ് കി ജയ്. വാസസ്ഥലങ്ങളായ ഭവനങ്ങളുടെ വാതിൽക്കലെല്ലാം മംഗള വസ്തുക്കളായ തൈര് ഉടയാത്ത ഫലങ്ങൾ കരിമ്പ് പൂജാ സാമഗ്രികളോട് കൂടിയ പൂർണ്ണകുംഭങ്ങൾ ധൂപം ദീപങ്ങൾ എന്നിവയെല്ലാം ഒരുക്കി വെച്ചിരുന്നു. ഇത് വായിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്റെ നാട്ടിലൊരു അമ്പലമുണ്ട്. ആ അമ്പലത്തിലെ ഉത്സവമുണ്ട്. ഉത്സവം പക്ഷെ പാതിരാത്രിയാണ് ഉത്സവം. അപ്പൊ ആ ഉത്സവം അമ്പലത്തിൽ വെച്ചല്ല നടക്കുക, ഒരു റോഡിൽ വെച്ചാണ്. അപ്പൊ അങ്ങോട്ടേക്ക് ഈ വിഗ്രഹം എടുത്തിട്ട് നമ്മൾ പോണം. പൂജാരി ആ പോകുന്ന വഴിയിലെല്ലാ ആളുകള് വിളക്ക് രാത്രിയാണെങ്കിൽ അവർ എഴുന്നേറ്റ് വന്ന് വിളക്ക് കൊളുത്തി ആ റേത്ത് അതായത് വരാന്തയിൽ അവര് വിളക്ക് കൊളുത്തി വെക്കും. ചിലര് വിളക്കും പിടിച്ചോണ്ട് നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഇത് ഇന്നും ഉണ്ടല്ലേ? നമ്മൾ ഇത് വായിക്കുമ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത്. ഇവിടെ എന്താ പറയുന്നത്? വാസസ്ഥലങ്ങളായ ഭവനങ്ങളുടെ വാതിൽക്കലെല്ലാം മംഗളവസ്തുക്കളായ തൈര് ഉടയാത്ത ഫലങ്ങൾ കരിമ്പ് പൂജാ സാമഗ്രികളോട് കൂടിയ പൂർണ്ണകുംഭങ്ങൾ ധൂപം ദീപങ്ങൾ എന്നിവയെല്ലാം ഒരുക്കി വെച്ചിരുന്നു. അപ്പൊ ഭഗവാൻ വരുന്ന വഴിയിലുള്ള വീടുകളൊക്കെയും ഇങ്ങനെയുള്ള സാധനങ്ങൾ എന്തൊക്കെയാണ്? മംഗളവസ്തുക്കളായ തൈര് ഉടയാത്ത ഫലം അല്ലെ, ഒട്ടും ഡാമേജ് ആവാത്ത കേട് വരാത്ത ഫലങ്ങള്, കരിമ്പ് പൂജാ സാമഗ്രികളോട് കൂടിയ പൂർണ്ണകുംഭങ്ങള് ധൂപം ദീപം ഇതൊക്കെ ഒരുക്കി വെച്ചിരുന്നു ഭഗവാനെ ആരതി ചെയ്യാനായിട്ട് അല്ലെ. ഭഗവാൻ പോകുമ്പോൾ നടക്കുമ്പോൾ ഭഗവാന് ആരതി ചെയ്യാൻ വേണ്ടിയാണ് അവരിതൊക്കെ, ഭഗവാന് കാഴ്ചവെക്കാനും ഭഗവാന് ആരതി ചെയ്യാനും വേണ്ടിയാണ് അവർ ഇതൊക്കെ ഒരുക്കി വെച്ചിരിക്കുന്നത്. ആവർത്തം എസി ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദ് കി ജയ്. വേദാചാര പ്രകാരമുള്ള വരവേൽപ്പ് ഒട്ടും ശുഷ്കമായതല്ല. മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ വെറുതെ വീഥികളും തെരുവുകളും അലങ്കരിക്കുക കൊണ്ട് മാത്രമല്ല വരവേറ്റിരുന്നത്. ധൂപം ദീപങ്ങൾ പുഷ്പങ്ങൾ മധുരപലഹാരങ്ങൾ ഫലങ്ങൾ ആസ്വാദ്യമായ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങൾ തുടങ്ങിയവ പോലുള്ള അവശ്യ ഘടകങ്ങളാൽ ഓരോരുത്തരുടെയും ശേഷിക്കനുസരിച്ച് ഭഗവാനെ ആരാധിക്കുകയും ചെയ്തിരുന്നു. അവയെല്ലാം ഭഗവാന് നിവേദ്യമായി അർപ്പിച്ച ശേഷം ഭോജ്യവസ്തുക്കളുടെ അവശേഷം കൂടിയിരിക്കുന്ന പ്രജകൾക്ക് വിതരണം ചെയ്തിരുന്നു. അപ്പോ ഈ വൈദിക വിധിപ്രകാരമുള്ള ഈ വരവേൽപ്പ് എന്ന് പറയുന്നത് ഏറ്റവും എന്താ പറയാ വിശേഷപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. വളരെ അതായത് വേദവിധിപ്രകാരം തന്നെയാണ് ഈ പറഞ്ഞ വരവേൽപ്പൊക്കെ നടക്കുന്നത്. ആർക്കും തന്നിഷ്ടം പോലെയല്ല. അപ്പൊ നമ്മള് ഈ ഒരു അധ്യായം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവണം നമ്മൾ എങ്ങനെയാണ് വിശിഷ്ട വ്യക്തികളെ സ്വീകരിക്കേണ്ടത് അല്ലെ, ആദരിക്കേണ്ടതും സ്വീകരിക്കേണ്ടതും എങ്ങനെയാണ്. അതിന്റെ കൃത്യമായ ഒരു പഠനം നമുക്ക് ഈ ഒരു അധ്യായത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഓരോ അലങ്കാരങ്ങളും അതുപോലെ എത്ര ആഡംബരമായിരുന്നു ദ്വാരക, അതും നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഇന്ന് കാണുന്ന ഡെവലപ്മെന്റ് അല്ല, പണ്ടേ ഇതിനേക്കാൾ ഡെവലപ്ഡ് ആയിരുന്നു നഗരങ്ങളും വീഥികളും ഒക്കെ ഉണ്ടായിരുന്നു അല്ലെ. ഇന്നത്തെ കാലത്ത് എന്താ പറയാ, ഡാർവിൻ കണ്ടുപിടിച്ചിരിക്കുകയാണ് കുരങ്ങന്മാരിൽ നിന്നാണ് മനുഷ്യൻ ഉണ്ടായത്. ഇപ്പോഴാണ് നമുക്ക് എല്ലാ ഡെവലപ്മെന്റും. പണ്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, കാട്ടുജാതിക്കാരും കാടും മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ എന്നാണ് പറഞ്ഞു വരുന്നത് അല്ലെ. പക്ഷെ ഇവിടെ എന്താ വ്യക്തമായിട്ട് നമുക്ക് കാണാം അല്ലെ. ഇന്ന് നമ്മള് പ്ലാസ്റ്റിക് പ്ലേറ്റിലും അതുപോലെ പാള പ്ലേറ്റിലും ഭക്ഷണം കഴിക്കുന്നത് പണ്ട് അവര് സ്വർണത്തിന്റെയും വെള്ളിയുടെയും ഒക്കെ പാത്രങ്ങളിലാണ് ഭക്ഷണം കഴിച്ചതും ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തേക്കാൾ ആഡംബരമായിരുന്നു പണ്ടത്തെ കാലത്ത് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോ ഇവിടെ പറയാണ് ധൂപം ദീപം പുഷ്പങ്ങള് മധുര പലഹാരങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട്
ആ ഭഗവാൻ വരുന്നു എന്ന് അറിയുമ്പോ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഉണ്ടാക്കാൻ പറ്റുമോ അതൊക്കെ അവരുണ്ടാക്കി ആ സമയത്തേക്ക് അവിടെ എത്തിച്ചു അല്ലെ. ആ ഒരു കുറഞ്ഞ സമയം കൊണ്ട് അവരതെല്ലാം ചെയ്തു. ഭക്ഷണ പദാർത്ഥങ്ങൾ ഇതൊക്കെ അവർ നിവേദ്യമായിട്ട് ഭഗവാന് കൊണ്ടുവന്നു. അങ്ങനെ ഭഗവാനെ ആരാധിച്ച് ഭഗവാന് നിവേദിച്ച ശേഷം ആ പ്രസാദം മറ്റുള്ളവർക്ക്, അതായത് കൂടിയിരിക്കുന്ന ഭക്തജനങ്ങൾക്കൊക്കെ പ്രസാദമായിട്ട് വിതരണം ചെയ്തു. ആയതിനാൽ ആധുനിക കാലത്തെ ശുഷ്കമായ വരവേൽപ്പ് പോലെയല്ല ഇത്. ഓരോ ഭവനവും ഇതേ രീതിയിൽ ഭഗവാനെ സ്വീകരിക്കുവാൻ ഒരുങ്ങിയിരുന്നു. അപ്രകാരം നഗരവീഥിയിലെയും തെരുവുകളിലെയും ഓരോ ഭവനവും ഇത്തരം പ്രസാദങ്ങൾ പ്രജകൾക്ക് വിതരണം ചെയ്യാൻ ഉത്സവം വിജയകരമായിരുന്നു. ഭക്ഷണ വിതരണം ഇല്ലാതെ ഒരു ആഘോഷവും പരിപൂർണമാകുന്നില്ല. വേദ സംസ്കാര രീതി അപ്രകാരമാകുന്നു. അപ്പോ ഏതൊരു ആഘോഷമാവണമെങ്കിൽ അവിടെ എന്ത് വേണം? പ്രസാദം വേണം അല്ലെ. അവിടെ പ്രസാദ വിതരണം ഉണ്ടാവണം എന്നാണ് പറയുന്നത്. അതില്ലെങ്കിൽ അത് കംപ്ലീറ്റ് ആവില്ല, പരിപൂർണമാവില്ല എന്ന് പറയുന്നു. നമുക്ക് ആ ഒരു ഭഗവാനെ സ്വീകരിക്കാൻ വേണ്ടി ഓരോരുത്തരും അവരവരുടെ വീട്ടിൽ എന്തൊക്കെ ഒരുക്കി വെച്ചു എന്നുള്ളത് മനസ്സുകൊണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റുമല്ലോ. ഇത് വായിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമുക്കുള്ള ഒരു പ്രത്യേകത അതാണ് അല്ലെ. നമുക്ക് വെറുതെ വായിച്ചു പോകുമ്പോൾ നമുക്ക് ഇതൊന്നും വിഭാവനം ചെയ്യാൻ പറ്റൂല. പക്ഷെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇതൊക്കെ മനസ്സിൽ വിഭാവനം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ നിശമ്യ പ്രേഷ്ടമായാന്തം വാസുദേവോ മഹാമനാഹ അക്രൂരശ്ചോഗ്രസേനശ്ച രാമാചാദ്ഭുത വിക്രമഃ പ്രദ്യുമ്നശ്ചാരുദേഷ്ണശ്ച സാംഭോജാംബവതി സുതഃ പ്രഹർഷ്യ വേഗോച്ഛസിത ശയനാസന ഭോജനാഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിശമ്യ പ്രീഷ്ടമായാന്തം വസുദേവോ മഹാമനാഃ ക്രൂരശ്ചോഗ്രസേനശ്ച രാമാശ്ചാദ്ഭുത വിക്രമഃ പ്രദ്യുമ്നാശ്ചാരുദേഷ്ണശ്ച സാംഭോജാംബവതി സുതഃ ശയനാസന ഭോജനാഃ ശ്രേഷ്ഠം ഏറ്റവും പ്രിയപ്പെട്ട ആയാന്തം ഭവനത്തിലേക്ക് വരുന്നത്. വസുദേവർ കൃഷ്ണന്റെ പിതാവ്. മഹാമനാഹ മഹാനുഭാവനായ. അക്രൂരൻ ച ഉഗ്രസേനൻ ച ബലരാമൻ കൃഷ്ണന്റെ ജ്യേഷ്ഠൻ ച അദ്ഭുത അതിമാനുഷിക വിക്രമഃ വീരസാഹസികത്വം. പ്രദ്യുമ്നൻ ചാരുദേഷ്ണൻ ച സാംബൻ ജാംബവതി സുതഃ ജാംബവതിയുടെ പുത്രൻ. പ്രഹർഷ അതിയായ സന്തോഷം. വേഗ ത്വരയിൽ ഉച്ചശിത പ്രഭാവിതരായി. ശയിച്ചുകൊണ്ടിരുന്ന. ആസനസ്ഥരായ. ഭോജനാഹ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന. നർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമിശ്രീ പ്രഭുപാഠിച്ചേ. ഇപ്പൊ ഭഗവാൻ വരുന്നുണ്ടെന്ന് അറിയുമ്പോ ദ്വാരകയിൽ ഭഗവാന്റെ കൊട്ടാരത്തിലുള്ളവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണൻ ദ്വാരകാധാമത്തിൽ ആഗതനാകുന്നു എന്ന് ശ്രവിച്ച് മഹാനുഭാവനായ വസുദേവരും അക്രൂരരും ഉഗ്രസേനനും അതിമാനുഷികമായി ശക്തിമാനായ ബലരാമനും പ്രദ്യുമ്നനും ചാരുദേഷ്ണനും ജാംബവതി സുതനായ സാംബനും അതിയായി സന്തോഷിക്കുകയും വിശ്രമവും ഇരിപ്പിടവും ഭക്ഷണവും ഒക്കെ ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പം ഭഗവാൻ വരുന്ന കാര്യം അറിഞ്ഞിട്ട് ദ്വാരകയിലുണ്ടായ കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്താ ഇവിടെ പറയുന്നത്? ഭഗവാൻ വരുന്നുണ്ട്, ദ്വാരകാധാമത്തിലേക്ക് വരുന്നു എന്ന് കേട്ടിട്ട് മഹാനുഭാവനായ വസുദേവർ, ഭഗവാന്റെ അച്ഛൻ അല്ലെ വസുദേവര്, അതുപോലെ അക്രൂരർ, പിന്നെ ഉഗ്രസേനൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മുത്തച്ഛനാണ് അല്ലെ. ഭഗവാന്റെ മുത്തച്ഛനാണ് ഉഗ്രസേനൻ. പിന്നെ അതിമാനുഷികനായി ശക്തിമാനായ ബലരാമൻ, ഭഗവാന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബലരാമൻ, മകനായിട്ടുള്ള പ്രദ്യുമ്നൻ, ചാരുദേഷ്ണൻ, ജാംബവതിയുടെ പുത്രനായ സാംബൻ. ജാംബവതിയുടെ പുത്രൻ എന്ന് പറയുമ്പോൾ ആരാണ്? ഭഗവാന്റെ തന്നെ പുത്രനാണ് അല്ലെ. അപ്പോ ജാംബവതിയിൽ ഉണ്ടായിട്ടുള്ള ഭഗവാന്റെ പുത്രനായിട്ടുള്ള സാംബൻ. ഇവരൊക്കെ എന്ത് ചെയ്തു? ഭയങ്കരമായിട്ട് സന്തോഷിച്ച് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ചിലര് വിശ്രമിക്കുന്നു, ചിലര് വെറുതെ ഇരിക്കുന്നു, ചിലര് ഭക്ഷണം കഴിക്കുന്നു. അങ്ങനെ ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട്, വിശ്രമവും ഇരിപ്പിടവും ഭക്ഷണവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് അവരൊക്കെ ആക്റ്റീവായി അല്ലെ, ഭഗവാനെ സ്വീകരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് അവരൊക്കെ വന്നു. ഭഗവാൻ വരികയാണ് ഇങ്ങോട്ടേക്ക്. എത്രയോ കാലങ്ങളായി ഹസ്തിനപുരിയിലേക്ക് പോയിട്ടല്ലേ. മഹാഭാരത യുദ്ധമൊക്കെ കഴിഞ്ഞ്
ശേഷം വരികയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഭഗവാൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ഭഗവാൻ ഉണ്ടാവുന്നില്ല അല്ലെ. ഭഗവാൻ അവിടെ മിസ്സിംഗ് ആയിട്ട് തന്നെയാണുള്ളത്. പക്ഷെ 16,108 ഭാര്യമാരുടെ അടുത്തും ഭഗവാൻ ഇൻ പേഴ്സൺ, അതായത് ഒരിടത്ത് ഭഗവാൻ ഉണ്ടെന്ന് പറഞ്ഞാൽ മറ്റൊരിടത്ത് ഭഗവാൻ ഇല്ലാതിരിക്കുന്നില്ല. അതേസമയം ഭഗവാനെ കൊട്ടാരത്തിന് പുറത്തു പോകുമ്പോ എല്ലായിടത്തും ഭഗവാൻ ഇല്ലാതെ ആവുന്നുണ്ട് അല്ലെ. അതുകൊണ്ടാണ് അവർക്ക് ഭഗവാൻ വരുമ്പോ അത്രമാത്രം സന്തോഷം അല്ലെ. എത്രയും നാള് ഭഗവാനെ കാണുന്ന ആ ഒരു സന്തോഷമാണ് അവരുടെ ഒക്കെ ഉള്ളിൽ നമ്മൾ കാണുന്നത്. വേദാന്ത സ്വാമിശ്രീ പ്രഭുപാദിക്ക് വസുദേവർ ശൂരസേന മഹാരാജാവിന്റെ പുത്രനും ദേവകിയുടെ പതിയും ശ്രീകൃഷ്ണ ഭഗവാന്റെ പിതാവുമാകുന്നു. അദ്ദേഹം കുന്തി ദേവിയുടെ ഭ്രാതാവും സുഭദ്രയുടെ പിതാവുമാകുന്നു. സുഭദ്ര തന്റെ പിതൃ സഹോദരിയുടെ പുത്രനായ അർജുനനെയാണ് വിവാഹം ചെയ്തത്. ഭാരതത്തിന്റെ ചില സ്ഥലങ്ങളിൽ ഈ സമ്പ്രദായം ഇന്നും നിലവിലുണ്ട്. ഉഗ്രസേനന്റെ മന്ത്രിയായി നിയമിതനായ വസുദേവർ പിന്നീട് ഉഗ്രസേനന്റെ സഹോദരനായ ദേവകിന്റെ 8 പുത്രിമാരെ വിവാഹം ചെയ്തു. ദേവകി അവരിൽ ഒരുവളായിരുന്നു. വസുദേവരുടെ സ്വാലനായിരുന്നു കംസൻ. ദേവകിയുടെ 8ാമത്തെ പുത്രനെ കംസന് നൽകിക്കൊള്ളാം എന്ന വ്യവസ്ഥയിൽ കംസനാൽ നൽകപ്പെട്ട കാരാഗ്രഹവാസം വസുദേവർ സ്വമേധയാ സ്വീകരിച്ചു. കൃഷ്ണന്റെ ഇച്ഛയാൽ ഇത് നിഷ്ഫലമാക്കപ്പെട്ടു. പാണ്ഡവരുടെ അമ്മാവനാകിയാൽ അദ്ദേഹം പാണ്ഡവരുടെ സംസ്കാര പ്രക്രിയകളിൽ സജീവ പങ്കാളിത്തം വഹിച്ചു. അദ്ദേഹം കശ്യപ മഹർഷിയെ ശതശൃംഗ പർവ്വതത്തിലേക്ക് പുരോഹിതനായി അയച്ച് ചടങ്ങുകൾ നിർവഹിച്ചു. കംസന്റെ കാരാഗൃഹത്തിൽ കൃഷ്ണൻ ആവിർഭവിച്ചപ്പോൾ ഗോകുലത്തിലെ കൃഷ്ണന്റെ വളർത്തച്ഛനായ നന്ദമഹാരാജാവിന്റെ ഭവനത്തിലേക്ക് വസുദേവരാൽ മാറ്റപ്പെട്ടു. വസുദേവരുടെ തിരോധാനത്തിന് മുമ്പ് ബലദേവനോടൊപ്പം തിരോധാനം ചെയ്തു. വസുദേവരുടെ തിരോധാനത്തിന് മുമ്പ് ബലദേവനോടൊപ്പം തിരോധാനം ചെയ്തു. വസുദേവരുടെ തിരോഭാവ ശേഷം മരണാനന്തര കർമ്മത്തിന്റെ ചുമതല വസുദേവരുടെ ഭാഗിനേയനായ അർജുനൻ ഏറ്റെടുത്തു. അപ്പോ ഇവിടെ വസുദേവരെ കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ ആണ് ഇവിടെ തരുന്നത്. ആരാണ് വസുദേവര്? വസുദേവര് കാര്യങ്ങൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാം. ശൂരസേന രാജാവിന്റെ പുത്രനാണ്. അതുപോലെ ദേവകൻ എന്ന് പറയുന്ന രാജാവിന്റെ 8 പുത്രിമാരെ വിവാഹം കഴിച്ചതിൽ ഒരാളായിരുന്നു ദേവകി അല്ലെ. ആ ദേവകിയുടെ ഭർത്താവാണ് വസുദേവർ എന്ന് പറയുന്നത്. അതുപോലെ സുഭദ്രയുടെ അച്ഛനാണ്. സുഭദ്ര വിവാഹം കഴിച്ചത് അർജുനനെയാണ്. അപ്പോ ഇത് എന്താണ്? അമ്മാമന്റെ അതായത് ആങ്ങളുടെയും പെങ്ങളുടെയും മക്കളായിട്ടാണ് വരിക അല്ലെ. സുഭദ്രയും അർജുനനും ഇത്തരത്തിലുള്ള വിവാഹം ഇന്നും നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ ഭഗവാൻ അവതരിച്ചത് ദേവകിയിലാണ്. 8ാമത്തെ പുത്രനായി വരുമെന്ന് പറഞ്ഞപ്പോ കംസൻ എന്താ പറയാ അളിയനായിട്ടുള്ള അല്ലെ ഭാര്യയുടെ സഹോദരനായിട്ടുള്ള കംസൻ അവരെ കാരാഗ്രഹത്തിൽ അടക്കണ്ടായി. അത് സ്വയം ഏറ്റെടുത്തു എന്നാണ് പറയുന്നത്. സ്വമേധയാ സ്വീകരിച്ചു എന്നാണ് പറയുന്നത് വസുദേവര്. അങ്ങനെ ഭഗവാൻ ഉണ്ടായപ്പോ ഭഗവാനെ വൃന്ദാവനത്തിലേക്ക് മാറ്റി. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം വസുദേവരുടെ തിരോധാനത്തിന് മുമ്പ് ബലദേവനോടൊപ്പം തിരോധാനം ചെയ്തു. അതെനിക്ക് മനസ്സിലായില്ല. അതെനിക്ക് തോന്നുന്നു വസുദേവന്റെ വെച്ചാൽ ഭഗവാന്റെ ഭഗവാന്റെ തിരോധാനത്തിന് ശേഷമാണ് വസുദേവരുടെ തിരോധാനം വരുന്നത്. അതിനുശേഷം മരണാനന്തര കർമ്മം നിർവഹിച്ചിരിക്കുന്നത് അർജുനനാണെന്ന് പറയുന്നു. അക്രൂരൻ വൃഷ്ണി വംശത്തിന്റെ സേനാധിപതിയും ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാഭക്തനുമാകുന്നു. പ്രാർത്ഥനകൾ അർപ്പിക്കുക എന്ന ഒരേ ഒരു പ്രക്രിയ കൊണ്ട് മാത്രം ഭക്തിയുടെ സേവനത്തിൽ വിജയം വരിച്ചയാളാണ് അക്രൂരൻ. അദ്ദേഹം ആഹുകന്റെ പുത്രിയായ സൂതനിയുടെ ഭർത്താവായിരുന്നു. കൃഷ്ണ ഭഗവാന്റെ ആഗ്രഹപ്രകാരം അർജുനൻ സുഭദ്രയെ ബലാത്കാരമായി കൂട്ടിക്കൊണ്ടുപോന്നപ്പോൾ അദ്ദേഹം അർജുനനെ പിന്തുണച്ചു. വിജയപ്രദമായ സുഭദ്രാപഹരണത്തിന് ശേഷം ശ്രീകൃഷ്ണനും അക്രൂരനും അർജുനനെ സന്ദർശിക്കുകയും ഇരുവരും അർജുനന് ധാരാളം ശ്രീധനം നൽകുകയും ചെയ്തു. പരീക്ഷിത് മഹാരാജാവിന്റെ മാതാവായ ഉത്തരയെ സുഭദ്രാസുതനായ അഭിമന്യു വിവാഹം ചെയ്യുമ്പോഴും അക്രൂരൻ സന്നിഹിതനായിരുന്നു. ഭാര്യാപിതാവായ ആഹുകൻ അക്രൂരനുമായി നല്ല ബന്ധത്തിലല്ലായിരുന്നു. എന്നാൽ ഇരുവരും ഭഗവത് ഭക്തരായിരുന്നു. അപ്പോ ഇവിടെ അക്രൂരനെ കുറിച്ച് പറയാണ്. അക്രൂരൻ നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. വൃന്ദാവനത്തിൽ വന്നിട്ട് ഭഗവാനെ കൂട്ടിക്കൊണ്ടുപോയ ആളാണ് അക്രൂരൻ. വൃഷ്ണി വംശത്തിന്റെ സേനാധിപതിയാണ്. ഭഗവാന്റെ ഒരു മഹാഭക്തനാണ്. പ്രാർത്ഥനകൾ അർപ്പിക്കുക എന്ന ഒറ്റ ഒരു പ്രവൃത്തിയിലൂടെയാണ് അദ്ദേഹം ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിൽ ഉണ്ടായത് അല്ലെ. ഭഗവാന്റെ ഭക്തനായി മാറിയത് ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ടാണ്. പിന്നെ ആഹുകന്റെ പുത്രിയായ സൂതനിയുടെ ഭർത്താവായിരുന്നു. ഭഗവാന്റെ ആഗ്രഹപ്രകാരമാണ് അർജുനൻ സുഭദ്രയെ കട്ടുകൊണ്ടുപോയത് അല്ലെ. ബലാത്കാരമായി കൂട്ടിക്കൊണ്ടുപോയത്. അതിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നെ ഏത് സന്ദർഭത്തിലാണ് അവർക്ക് രണ്ടുപേർ അതായത്
സുഭദ്രയുടെ വിവാഹം അംഗീകരിച്ചുകൊണ്ട് സ്ത്രീധനമായിട്ട് കൊണ്ടു കൊടുക്കുകയുണ്ടായി. പിന്നെ പരീക്ഷിത് മഹാരാജാവിന്റെ മാതാവായ ഉത്തരയെ സുഭദ്രാസുതനായ അഭിമന്യു വിവാഹം ചെയ്യുമ്പോഴും, അതായത് ഉത്തര അഭിമന്യു വിവാഹത്തിനും പങ്കെടുത്തിട്ടുണ്ട് അക്രൂരൻ. ഉഗ്രസേനൻ വൃഷ്ണി വംശത്തിലെ പ്രബല രാജാക്കന്മാരിൽ ഒരാളും മഹാരാജാവ് കുന്തിഭോജന്റെ വകയിലെ സഹോദരനുമായിരുന്നു. അദ്ദേഹത്തിന്റെ മറ്റൊരു നാമം ആഹുകൻ എന്നായിരുന്നു. അപ്പോ ഉഗ്രസേനന്റെ മറ്റൊരു പേരാണ് ആഹുകൻ, അല്ലെ? അദ്ദേഹത്തിന്റെ മറ്റൊരു നാമം ആഹുകൻ എന്നായിരുന്നു. ഉഗ്രസേനന്റെ തന്നെ പേരാണ് ആഹുകൻ. വസുദേവർ അദ്ദേഹത്തിന്റെ മന്ത്രിയും ശക്തനായ കംസൻ പുത്രനുമാകുന്നു. ഈ കംസൻ തന്റെ പിതാവിനെ കാരാഗ്രഹത്തിൽ അടയ്ക്കുകയും മധുരയുടെ രാജാവായി തീരുകയും ചെയ്തു. കൃഷ്ണ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ഭ്രാതാവായ ബലദേവന്റെയും കൃപയാൽ കംസൻ വധിക്കപ്പെടുകയും ഉഗ്രസേനൻ സിംഹാസനത്തിൽ പുനരവരോധിക്കപ്പെടുകയും ചെയ്തു. ദ്വാരകാപുരിയെ സാൽബൻ ആക്രമിച്ചപ്പോൾ ഉഗ്രസേനൻ ധീരമായി പോരാടുകയും ശത്രുക്കളെ തുരത്തുകയും ചെയ്തു. ഉഗ്രസേനൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യത്വത്തെ സംബന്ധിച്ച് നാരദരോട് ആരായുകയുണ്ടായി. യദുവംശം ഉന്മൂലനം ചെയ്യപ്പെടുമെന്നായപ്പോൾ സാമ്പർ ഉദരത്തിൽ നിന്നുണ്ടായ ഇരുമ്പ് പിണ്ഡം ഉഗ്രസേനനെ ഏൽപ്പിക്കപ്പെട്ടു. അദ്ദേഹം ആ ഇരുമ്പ് പിണ്ഡത്തെ പൊടിച്ച് ദ്വാരകാ തീരത്തെ സമുദ്രജലത്തിൽ കലർത്തി. അതിനുശേഷം ദ്വാരകാ നഗരത്തിലും രാജ്യത്തിലും അദ്ദേഹം പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തി. മരണാനന്തരം അദ്ദേഹത്തിന് മുക്തി ലഭിച്ചു. ഇവിടെ ഉഗ്രസേന മഹാരാജാവിനെ പറ്റിയാണ് പറയുന്നത്. നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മുത്തച്ഛനാണ്, അമ്മയുടെ അച്ഛനാണ് ഉഗ്രസേനൻ. അപ്പൊ വൃഷ്ണി വംശത്തിലെ പ്രബല രാജാവിൽ ഒരാളാണ്. അതുപോലെ കുന്തിഭോജൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാം ആരാണ്. കുന്തി മഹാറാണി ദത്തെടുത്തിട്ടുള്ള രാജാവാണ് കുന്തിഭോജൻ. കുന്തിഭോജന്റെ വകയിലെ സഹോദരൻ, അത് ഡിസ്റ്റന്റ് റിലേറ്റീവ് ആണ്, കസിൻ ബ്രദർ എന്നൊക്കെ പറയാം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഒരു റിലേറ്റീവും കൂടെയായിരുന്നു ഉഗ്രസേനൻ. അപ്പൊ അദ്ദേഹത്തിന്റെ മറ്റൊരു നാമം ആഹുകൻ എന്നായിരുന്നു. വസുദേവർ അദ്ദേഹത്തിന്റെ മന്ത്രിയും ശക്തനായ കംസൻ പുത്രനുമാകുന്നു. മധുരയുടെ രാജാവായി തീരുകയും ചെയ്തു. അതായത് കംസൻ പിതാവായ ഉഗ്രസേനനെ ജയിലിൽ അടച്ചിട്ട് രാജാവാവുണ്ടായി. ഫോഴ്സ്ഫുള്ളി അല്ലെ, അദ്ദേഹത്തെ ജയിലിൽ അടച്ചുകൊണ്ടാണ് രാജാവായത്. കൃഷ്ണ ഭഗവാന്റെയും അദ്ദേഹത്തിന്റെ ഭ്രാതാവായ ബലദേവന്റെയും കൃപയാൽ കംസൻ വധിക്കപ്പെടുന്നു. അപ്പോ ഭഗവാനും ബലരാമനും കൂടി വന്നാണ് കംസനെ വധിച്ച് വീണ്ടും ഉഗ്രസേനനെ തന്നെ രാജാവാക്കാനുണ്ടായത്. ഭഗവാന്റെ ദിവ്യത്വത്തെ കുറിച്ച് നാരദരോട് ആരായുകയുണ്ടായി ഉഗ്രസേനൻ എന്ന് പറയുന്നു. ഇവിടെ യദുവംശം ഉന്മൂലനം ചെയ്യുന്നതായപ്പോ ആ ഒരു സന്ദർഭത്തിലും ഇവിടെ ഉഗ്രസേനന് റോൾ ഉണ്ട്. എന്താ പറയുന്നത് ഇവിടെ? യദുവംശം നശിച്ചു പോവാറായി എന്ന് അറിഞ്ഞപ്പോ സാമ്പന്റെ ഉദരത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു ദണ്ട് അല്ലെ, ഇരുമ്പ് ദണ്ട്, അതിനെ പൊടിച്ചിട്ട് ദ്വാരയിൽ അവിടെയുള്ള സമുദ്രത്തിൽ കൊണ്ടുപോയി കലർത്തി. ആ ദണ്ട് ഇരുമ്പ് പൊടി പിന്നീട് പുല്ലായി വന്നിട്ട് ആ പുല്ല് വെച്ച് അടിച്ചിട്ടാണ് യദുവംശം മുഴുവൻ നശിച്ചു പോകുന്നത് അല്ലെ. അതിനുശേഷം ദ്വാരകാ നഗരത്തിലും രാജ്യത്തിലും അദ്ദേഹം പൂർണ്ണ മദ്യനിരോധനം ഏർപ്പെടുത്തി. മരണാനന്തരം അദ്ദേഹത്തിന് മുക്തി ലഭിച്ചു എന്ന് പറയുന്നത്. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപേശ്ച कृपासिन्धुभ्यश्च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। अनंत कोटि वैष्णववृंद की जय, श्री प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरि हरि बोल। हरे कृष्णा, सर्वं श्री कृष्ण।